രാജ്യത്തെ ഏറ്റവും കരുത്തനും വേഗതയേറിയതുമായ ട്രെയിൻ എഞ്ചിൻ്റെ വീഡിയോ പങ്കുവച്ച് റെയിൽവേ മന്ത്രാലയം. റെയിൽവേയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും ശക്തിയേറിയ ഇലക്ട്രിക് ലോക്കോമോട്ടീവായ WAG 12Bയുടെ ദൃശ്യങ്ങളാണ് റെയിൽവേ മന്ത്രാലയം പങ്കുവച്ചിരിക്കുന്നത്. ഭാരമേറിയ ചരക്ക് ട്രെയിനുകളെ അതിവേഗത്തിൽ വഹിക്കാനാവുന്ന രാജ്യത്തെ ഇലക്ട്രിക് ലോക്കോമോട്ടീവാണിത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണിത് നിർമ്മിച്ചത്. അതീവ ശക്തിയിലും വേഗത്തിലും ചലിക്കാനാകുന്ന WAG 12B എന്ന ഈ ഇലക്ട്രിക് ലോക്കോമോട്ടീവ് 12,000 കുതിരകളുടെ ശക്തിക്ക് സമമാണെന്നാണ് റെയിൽവേ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതിനു മുമ്പ് ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ WAG 9 എന്ന ലോക്കോമോട്ടീവിൻ്റെ ഇരട്ടി ശക്തിയും വേഗതയുമായിരിക്കും പുതിയതിന് ഉണ്ടാകുക. മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗതയിലാകും ഇതിൻ്റെ സഞ്ചാരം. 6000 ടൺ ഭാരം വരെയും വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. IGBT അടിസ്ഥാനമാക്കിയുള്ള പ്രൊപ്പൽഷൻ ടെക്നോളജിയാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഊർജം ലഭിക്കുന്നതിന് പുറമെ കാർബൺ പുറന്തള്ളുന്നതിൻ്റെ തോത് കുറയ്ക്കുകയും ചെയ്യുന്നു. WAG 12B രാജ്യത്തിൻ്റെ ചരക്ക് ഗതാഗതത്തിൻ്റെ ശരാശരി വേഗത നിലവിലെ വേഗതയിൽ നിന്നും മണിക്കൂറിൽ 20-25 കിലോമീറ്ററെങ്കിലും വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് റെയിൽവേ.